ഹായ് ഫ്രണ്ട്സ്, ഫിയോജനി കിച്ചണിലെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഉപ്പുമാവൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ഉണ്ടാക്കുന്നതാണ്, പക്ഷേ ഞാനിവിടെ അല്പം വ്യത്യസ്തമായിട്ട് തേങ്ങയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പ്രത്യേകം കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കാണാം. ഒന്നര സവാള എടുത്തിട്ടുണ്ട്, അപ്പോൾ വളരെ തിന്നായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു മൂന്ന് ബീൻസ്, ഒരു രണ്ട് ചെറിയ ക്യാരറ്റും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ക്യാരറ്റും ബീൻസൊക്കെ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളിയുടെ പകുതി എടുത്തിട്ട് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ട് അത് വളരെ ഫൈനായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും നാല് കഷ്ണമായിട്ട് ഞാൻ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ കേഷ്നട്ടും ഉണക്കമുന്തിരിയും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഓപ്ഷണലാണ്, നമുക്ക് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറി ലീവ്സ് കൂടി വേണം. പിന്നെ റവ എടുത്തിട്ടുണ്ട്. അവയൊന്ന് മെഷർമെൻറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ബൗളിലാണ് ഞാൻ ഇത് അളന്നെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഇത് അളന്നെടുക്കാവുന്നതാണ്. എത്ര ഗ്ലാസ് ഉണ്ടോ ആ ഒരു ഗ്ലാസ്സിൻ്റെ അളവിലാണ് കേട്ടോ നമ്മൾ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഇത് അളന്നെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം ഞാൻ ഇവിടെ മൊത്തത്തിൽ മൂന്ന് കപ്പ് റവ അളന്നെടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളത് ഞാൻ മാറ്റിവെക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ബൗൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ മെഷർമെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇതിലേക്ക് വേണ്ട വെള്ളം കൂടി അളന്നെടുക്കുന്നത്. അപ്പോൾ നമ്മൾ റവ അളക്കാൻ ഉപയോഗിക്കുന്ന സെയിം പാത്രം തന്നെ വെള്ളം എടുക്കാനായിട്ടും ഉപയോഗിക്കണം. അപ്പോൾ മൂന്ന് കപ്പ് റവയാണല്ലോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ മൂന്നര കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ നാല് കപ്പ് റവയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നാലര കപ്പ് വെള്ളം എടുക്കുക. ഒരു അരക്കപ്പ് വെള്ളം എപ്പോഴും എക്സ്ട്രാ നമ്മളിതിലേക്ക് വെക്കണം. അപ്പോൾ വെള്ളമൊക്കെ അളന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങയ്ക്ക് ഇപ്പോൾ ഒരു കപ്പ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് തേങ്ങ കൂടുതൽ ഇരുന്നാലും നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് തേങ്ങ ചേർക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് മാറ്റി വയ്ക്കാം. അവയൊന്ന് വറുത്തെടുക്കണം. നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് പാക്കേജിൻ്റെ പുറത്തായിട്ട് റോസ്റ്റഡ് റവ അല്ലെങ്കിൽ വറുത്ത റവ എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും, പക്ഷെ അത് പോരാട്ടോ. പക്ഷെ നമ്മൾ ഒരിക്കൽ കൂടി റവയൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അപ്പോൾ അത് സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്. കൈ വിടാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. മൂന്നാല് മിനിറ്റോളം ഈ റവയൊന്ന് വറുത്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ചൂടാക്കി വരണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവാതെ അടിക്കൊന്നും പിടിക്കാതെ നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അവയൊക്കെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ സെയിം പാനിലേക്ക് ഞാൻ ഒരു രണ്ടര ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഏത് ഓയിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കോക്കനട്ട് ഓയിൽ കയ്യിലുണ്ടെങ്കിൽ മസ്റ്റായിട്ടും അത് തന്നെ ഉപയോഗിക്കുക കേട്ടോ. അത് വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉഴുന്ന പരിപ്പ് ചേർക്കണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റിൻ്റെയും ബീൻസിൻ്റെയൊക്കെ അളവ് തികച്ചും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാളയും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മൊത്തത്തിൽ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉപ്പിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ വെള്ളം ചേർത്തതിന് ശേഷം അതിൽ ഉപ്പിൻ്റെ അളവൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ വെള്ളത്തിൽ നിന്നും ഒരു പിടി മുന്നിലായിരിക്കണം കേട്ടോ ഉപ്പിൻ്റെ ടേസ്റ്റ് നിൽക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ ഇതിനകത്ത് റവ ചേർത്തിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോൾ അതിലേക്കും കൂടിയിട്ടുള്ള ഉപ്പ് പാകത്തിന് കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
ഇത് നമ്മളൊരു മുക്കാൽ ഭാഗത്തോളം മാത്രമാണ് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. ഈ വെജിറ്റബിൾ ഉള്ളിയും കൂടെ ഇതിലേക്ക് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ കൂടി ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ടൊമാറ്റോയ്ക്ക് പകരം നമുക്ക് ഇതിനകത്ത് ഒരു 2 teaspoon അളവിൽ ലെമൺ ജ്യൂസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാനിവിടെ കുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തന്നെ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയും വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ ഇതിലുള്ള ഉപ്പിൻ്റെ അളവ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പിൻ്റെ അളവ് ശകലം ഒന്ന് മുന്നിൽ നിൽക്കണം, എങ്കിൽ മാത്രമേ കുക്കായി വരുമ്പോഴത്തേക്കും നമുക്കിതിന് പാകത്തിനുള്ള ഉപ്പുണ്ടാകത്തുള്ളൂ. ഇതിനെ അടച്ചു വെച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടത്. തിളപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിതിലേക്ക് റവ ചേർത്ത് കൊടുക്കുന്നത്. ഞാനേ ഇടയ്ക്ക് ഇതിനകത്ത് കുറച്ച് കറി ലീവ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറി ലീവ്സ് ഈ ഒരു സമയത്ത് ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മളെല്ലാം വഴറ്റിയെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് റവ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു കൈ കൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം, ഒരു കൈ കൊണ്ട് നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടി കട്ട പിടിച്ചു പോകും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് റവ ചേർത്തെടുക്കുന്ന സമയത്ത് തന്നെ ഒരു കൈ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. റവയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ റവയ്ക്കകത്ത് വെള്ളം എത്തുന്ന വിധത്തിൽ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടച്ചിട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഒരു 5 minutes കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇനി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അടച്ചു വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ച് വേവിക്കാം. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് അടിയിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അടിയിലിരിക്കുന്നത് കട്ട കരിഞ്ഞു പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു 2-3 minutes കൂടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇങ്ങനെ വേവിക്കുമ്പോൾ ഉപ്പുമാവൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് തേങ്ങ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കുമ്പോൾ. ഇനിയിപ്പോൾ തേങ്ങ ചേർക്കേണ്ടതെന്നാണെങ്കിൽ തേങ്ങ ഇല്ലാതെ നമുക്കിത് ഈ സെയിം മെത്തേഡിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് മുന്തിരിയും കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനലാണ്. ഇത് ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ താളിക്കാനായിട്ട് എണ്ണ ഒഴിക്കുമല്ലോ, ആ ഒരു സമയത്ത് തന്നെ ഇത് രണ്ടും കൂടി ഒന്ന് വറുത്ത് പോരി മാറ്റി വയ്ക്കുക. ശേഷം ഏറ്റവും അവസാനം ഇതൊന്ന് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഹെൽത്തിയുമായിട്ടുള്ള കോക്കനട്ട് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. ഇനിയിപ്പോൾ കറി എന്തെങ്കിലും വേണമെങ്കിൽ കടലക്കറിയോ അല്ലെങ്കിൽ കിഴങ്ങ് കറിയോ പയറുകറിയൊക്കെ ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്, അത് വെച്ചിട്ട് കഴിക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി നമുക്ക് അടുത്ത ദിവസം മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.